ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ ഡിസ്കസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇപ്പൊ കഴിഞ്ഞ കുറേ വീഡിയോസ് ആയിട്ട് UK അല്ലെങ്കിൽ സ്കോട്ട്ലൻഡിലെ സ്കൂൾ എഡ്യൂക്കേഷൻ, അത് കഴിഞ്ഞിട്ട് ലൈഫ് ഇൻ ദ UK ടെസ്റ്റ്, ILR ഇങ്ങനെയുള്ള കുറേ ടോപ്പിക്സ് ആയിരുന്നല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ഹോം അപ്ലയൻസിനെ കുറിച്ച് നിങ്ങളുമായിട്ട് സംസാരിക്കാം. ഇത് ഇവിടെ വളരെ കോമൺ ആയിട്ടുള്ളതും എന്നാൽ നമ്മുടെ നാട്ടില് ഇപ്പൊ കുറച്ച് ഇപ്പൊ വെക്കുന്ന വീടുകളിലൊക്കെ കാണാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ഹോം അപ്ലയൻസ് ആണ്. ഒരുപാട് ബിൽഡപ്പ് ഒന്നും നടത്തുന്നില്ല. ഡിഷ് വാഷറിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളുടെ ഡിഷ് വാഷർ എന്ന് പറയുന്നത് ഇവിടെ സിങ്കിന്റെ അടുത്ത് തന്നെ ആയിട്ടാണ്. ഇതൊരു ഇൻബിൽറ്റ് വൺ ആണ്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും നമുക്ക് ഇൻബിൽറ്റ് ഡിഷ് വാഷർ കാണാൻ പറ്റും. ബേക്കോ എന്ന് പറയുന്ന കമ്പനിയുടെയാണ് ഈ പ്രോഡക്റ്റ്. അപ്പൊ ഇതിന്റെ ഒരു ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാനൊന്ന് നിങ്ങളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. കാരണം ഞാൻ ഇവിടെ വന്നപ്പോൾ ആദ്യമായിട്ടാണ് ഡിഷ് വാഷർ കാണുന്നത്, യൂസ് ചെയ്യുന്നതും. നാട്ടിൽ നിന്ന് ഞാനത് യൂസ് ചെയ്തിട്ടൊന്നുമില്ല, അതുപോലെ സത്യം പറഞ്ഞാൽ കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഈ വീഡിയോ നമ്മുടെ നാട്ടിലുള്ളവർക്കും യൂസ്ഫുൾ ആയിരിക്കും. കാരണം വീട്ടിലേക്ക് പുതുതായിട്ട് ഒരു ഡിഷ് വാഷർ ഒക്കെ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ എന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഞാൻ ആദ്യം ഇതിന്റെ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യട്ടെ, എന്നിട്ട് ഇതിനെക്കുറിച്ച് നിങ്ങളുമായിട്ട് സംസാരിക്കാം. അപ്പൊ ഞാൻ ഇതിന്റെ സ്വിച്ച് ഓൺ ചെയ്തു. സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഇപ്പൊ ഇത് ഓഫ് പൊസിഷനിലാണ് കിടക്കുന്ന നോബ്. ഇത് ഓൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 2-3 ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് യൂട്ടിലൈസ് ചെയ്യാം. അതായത് ഇപ്പം എക്കോ ആണ് വേണ്ടെങ്കിൽ 50°C എക്കോ വരാം, ഇന്റൻസീവ് എങ്കിൽ 70°C, ക്ലീൻ ആൻഡ് ഷൈൻ 65. ഇതെല്ലാം നമുക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. മിനി ആണെങ്കിൽ 35°C ആണ്. അതേപോലെ ഇതിൽ ഫുള്ളി ലോഡ് ചെയ്യുവാണെങ്കിൽ ഇതിൽ ഏതാണോ ഓപ്ഷൻ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ടിന്റെ സ്വിച്ച് പ്രസ് ചെയ്താൽ മതി. അതല്ല ഹാഫ് ലോഡ് ആണെങ്കിൽ നമ്മൾ ഹാഫ് ലോഡിന്റെ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഗ്രീൻ ലൈറ്റ് കത്തി. അപ്പൊ നമ്മൾ ഇതിൽ എത്ര ലോഡ് ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഹാഫ് ലോഡ് ആണോ അല്ലെങ്കിൽ ഫുൾ ലോഡ് ആണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. പിന്നെ ഇതില് വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ സോൾട്ട് എന്ന് എഴുതിയ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഈ സോൾട്ട് എന്ന് പറയുന്നത് റെഡ് കളർ ആവുകയാണെങ്കിൽ അതിനർത്ഥം നമ്മൾ ഇതിനകത്ത് സോൾട്ട് ഫില്ല് ചെയ്യണം എന്നാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളെ ഇതിന്റെ പുറത്തുള്ളൂ. ഇതിപ്പോ നമ്മൾ വേറെ കമ്പനിയുടെ പ്രോഡക്റ്റ് വാങ്ങിക്കുകയാണെങ്കിലും അതിന്റെ മുകളിലായിട്ട് ഈ വിധ കാര്യങ്ങൾ ഉണ്ടാവും. നമുക്ക് ഏതിലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, അത് നമ്മുടെ ഇഷ്ടത്തിന് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ അതിനെല്ലാം ഈ സോൾട്ട് ഫില്ല് ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടാവും. പിന്നെ ചിലതിൽ ഹാഫ് ലോഡ് ഉണ്ടാവും, ചിലപ്പോൾ അതിന് പകരം ക്യുക്ക് വാഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, ഇനി നമുക്കിത് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാം. അപ്പൊ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ 2 റാക്ക് ഉണ്ടാവും. അപ്പം ഇതിലെ ഈ താഴത്തത് നമുക്കിങ്ങനെ പുറത്തേക്ക് എടുത്തിട്ട്, കംപ്ലീറ്റ്ലി പുറത്തേക്ക് എടുത്തിട്ട് നമുക്കിതിനകത്ത് പിന്നെ നമ്മുടെ വാഷ് ചെയ്യാനുള്ള പ്ലേറ്റ്സോ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് വെക്കാൻ പറ്റും. അപ്പൊ അതിന് മുന്നേ 2 സാധനം ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സോൾട്ട് ഫില്ല് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ പുറത്ത് നേരത്തെ കാണിച്ചതിൽ റെഡ് കളർ വന്ന് ബ്ലിങ്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിൽ സോൾട്ട് ഫില്ല് ചെയ്യണം. പിന്നെ വേറെ ഒന്നും ഇതിൽ ചെയ്യാനില്ല. ഇതില് ഈ 2 ഫാൻ, ഇങ്ങനെ ഒരു ഫാൻ ഇവിടെയുണ്ട്, അതേപോലെ ഇങ്ങനെ ഒരു ഫാൻ ഇവിടെയുണ്ട്. അതാണ് ഈ വെള്ളം ഇതിനകത്ത് റൊട്ടേറ്റ് ചെയ്തിട്ട് ഇത് വാഷ് ചെയ്യുന്നത്. അപ്പം ഈ 2 റാക്കില്, ഈ റാക്കിൽ നമ്മൾ സാധാരണ വെക്കാറെന്ന് പറയുന്നത് ഗ്ലാസും അതേപോലെ ചെറിയ പ്ലേറ്റ്സും പിന്നെ ബൗള് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിലാണ് വെക്കാറ്. ഇതിന്റെ സൈഡിൽ ഇങ്ങനെ ഒരു ചെറിയൊരു സാധനമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഗ്ലാസ് ഒക്കെ വെക്കുകയാണെങ്കിൽ അത് ഇവിടുന്ന് തെന്നി മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത് വെച്ചിരിക്കുന്നത്. നമുക്കത് വെച്ചിട്ട് ഇതിങ്ങനെ വെക്കാം. നമ്മൾ ഇതിനകത്ത് എന്ത് വെക്കുമ്പോഴും അത് കമത്തി വേണം വെക്കാൻ, അല്ലാതെ വെക്കരുത്. പിന്നെ ഇതിൽ വെക്കുമ്പോൾ ഇതിന്റെ ഒരു ഹൈറ്റ്, ഈ ഒരു ഹൈറ്റിലേക്ക് നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇതിനകത്ത് ഞാനൊരു ബൗൾ വെക്കുകയാണെങ്കിൽ, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഇതെടുത്ത് വെക്കുകയാണെങ്കിൽ ഇത് നമ്മൾ ഇങ്ങനെ വേണം വെക്കാൻ, ഒരിക്കലും മലർത്തി ഇങ്ങനെ വെക്കരുത്. അപ്പം മലർത്തി വെച്ചാൽ ഇതിനകത്ത് വെള്ളം കെട്ടി നിന്നിട്ട് അത് വാഷ് ചെയ്ത് പോകില്ല, അഴുക്ക് അതിനകത്ത് തന്നെ ഇരിക്കും.
ഓക്കെ, അതേപോലെ ഗ്ലാസ് ഒക്കെ നമുക്ക് ഇതിന്റെ സൈഡിൽ വെക്കാവുന്നതാണ്. താഴത്തെ എടുക്കുമ്പോൾ ഇതില് ഇതിനകത്ത് ആണ് നമ്മൾ എല്ലാ കട്ട്ലറി ഐറ്റംസും ഇടുന്നത്. ഇങ്ങനത്തെ ബോക്സ് നമുക്ക് ഇല്ലാതെ വേണേ വെക്കാം, ഇതിങ്ങനെ എടുത്ത് മാറ്റാം. പക്ഷെ ഇതിനകത്ത് നമുക്ക് സ്പൂണും നൈഫും ഫോർക്കും ഒക്കെ വെക്കാം. പിന്നെ അതേപോലെ ഇവിടെ നമുക്ക് പ്ലേറ്റ്സ് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കാം. ഇവിടെയും വേണമെങ്കിൽ പ്ലേറ്റ്സ് വെക്കാം. ഇതിങ്ങനെ നമുക്ക് നിവർത്തിയും മടക്കിയും വെക്കാം. അപ്പൊ ഇങ്ങനെ നിവർത്തി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇങ്ങനെ പ്ലേറ്റ്സ് വെക്കാം. അതല്ല വലിയ ഗ്ലാസിന്റെ ഒക്കെ വെയേഴ്സ്, നമുക്ക് ഏതെങ്കിലും കുറച്ച് വലിയ പാത്രങ്ങളാണ് വെക്കേണ്ടതെങ്കിൽ ഈ സാധനം ഇങ്ങനെ നമുക്കിങ്ങനെ ഒടിച്ചിടാം, മടക്കിയിടാം. മടക്കി ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അവിടെ വലിയ പാത്രങ്ങൾ വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് കാണിച്ചു തരാനുള്ളത്, ഇപ്പൊ ഇതിൽ നമ്മൾ വാഷ് ചെയ്യാനുള്ള പാത്രങ്ങൾ വെച്ച് കഴിയുമ്പോൾ സോൾട്ട്, ഒന്നുകിൽ സോൾട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇടുന്നത് ഇതിന്റെ ഡിഷ് വാഷർ ടാബ്ലറ്റ് ഉണ്ട്, അത് നമ്മൾ ഇവിടെയാണ് ഇടുന്നത്. ഇതിട്ടിട്ട് ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഞങ്ങളുടെ കയ്യിലുള്ളത് ഇതിപ്പോ കണ്ടില്ലേ, ഓൾ ഇൻ വൺ ഡിഷ് വാഷർ ടാബ്ലറ്റ് ആണ്. അപ്പൊ ഇതിന് നമുക്ക് വേണ്ട സമയത്ത് ഒരെണ്ണം മതി. ഇതുപോലുള്ള ടാബ്ലറ്റ്സ് നമുക്ക് കിട്ടും. ഇത് നമ്മൾ ആ ഒരു റാക്കിലാണ് ഇടേണ്ടത്. ഇട്ടിട്ട് ക്ലോസ് ചെയ്യുക. അതേപോലെ ഇതിലിടുന്ന സോൾട്ട് എന്ന് പറയുന്നത് ഇങ്ങനെ ഡിഷ് വാഷർ സോൾട്ട് ഗ്രാന്യൂൾസ് എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഇത് വാങ്ങിച്ചു വെച്ചിട്ട് ഇത് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് വൺസ് അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സോൾട്ടിൻ്റെത് റെഡ് ആവുമ്പോൾ മാത്രമേ നമുക്ക് ഇതിൽ ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇതിനകത്തേക്ക് ഇങ്ങനെയാണ് പാത്രങ്ങൾ നമ്മൾ വെക്കുക. ഇപ്പൊ എനിക്കെന്താന്ന് വെച്ചാൽ ഇവിടെ വാഷ് ചെയ്യാൻ ഇന്ന് പാത്രങ്ങളൊന്നും ഇല്ല. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ജസ്റ്റ് വാഷ് ചെയ്ത പാത്രങ്ങൾ കാണിച്ചത്. അപ്പം നമുക്ക് എത്ര പ്ലേറ്റ്സ് ഉണ്ടെങ്കിലും അത് ഇവിടെ നിരത്തി ഇതേപോലെ വെക്കാം. അതേപോലെ ഇവിടെയും വെക്കാം. ഇനിയിപ്പോ ഇവിടെ നമുക്കൊരു വലിയൊരു എന്തെങ്കിലും ഗ്ലാസ് വെയേഴ്സ് എന്തെങ്കിലും വെക്കണം എന്നുണ്ട് വെക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഇതിപ്പോ ഞാൻ കാണിച്ചിരുന്നത് ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് വെക്കണമെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ കമത്തി വെക്കാം നമുക്ക്. അപ്പൊ ഇതിൽ നമുക്ക് വേണം ഒരെണ്ണം മുകളിലേക്ക് അപ്സൈഡ് വെക്കണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചരിച്ച് നമുക്ക് ഇതിനകത്ത് വെക്കാം, ഇങ്ങനെയുള്ള പാത്രങ്ങൾ. അപ്പൊ ഇതിനകത്ത് നമ്മൾ വുഡിന്റെ ഒന്നും വെക്കില്ല. വുഡിന്റെ സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വാഷ് ചെയ്യാൻ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള നോൺ സ്റ്റിക്കിന്റെ കുക്കിംഗ് പാൻസോ തവയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വെക്കരുത്. കാരണം അതിന്റെ ആ കോട്ടിങ് ഇളകി പോകാനുള്ള ചാൻസ് വളരെ അധികമാണ്. പിന്നെ സ്പൂൺസും എല്ലാം ഇതിനകത്ത് ഇപ്പോൾ ഈ ഓരോന്നിനും അകത്തും ഇങ്ങനെ ഇങ്ങനെ ഇട്ട് വെക്കുക എന്നുള്ളതാണ് നമുക്ക് വാഷ് ചെയ്യാനുണ്ടെങ്കിൽ. പിന്നെ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ഇതുപോലുള്ള മിക്സിയുടെ ജാറൊക്കെ നമ്മൾ വാഷ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് വാട്ടർ കളക്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് മിക്സിയുടെ ജാർ അല്ലെങ്കിൽ അതുപോലെ ഏത് പാത്രവും, അതായത് ഇവിടെ വാട്ടർ കളക്ട് ചെയ്യാൻ ചാൻസ് ഉള്ള പാത്രങ്ങൾ വെക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം എന്താന്ന് വെച്ചാൽ ഇത് വാഷ് ചെയ്ത് ഡ്രൈ ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പൊ അത് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ബാക്കി എല്ലാ പാത്രവും നല്ല വൃത്തിക്ക് ഉണങ്ങിയിരിക്കുന്നുണ്ടാവും. പക്ഷെ ഇവിടെ മാത്രം വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടാവും. വെള്ളത്തിൽ ചിലപ്പോൾ അഴുക്കും ഉണ്ടാവും ഈ പാത്രങ്ങളുടെ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പാത്രങ്ങൾ വെക്കാതിരിക്കുക. അലൂമിനിയത്തിന്റെ പാത്രങ്ങൾ നമ്മൾ വെക്കാറില്ല. അതേപോലെ തന്നെ കോപ്പറിന്റെ, ഇപ്പൊ ചെമ്പിന്റെ പാത്രങ്ങളൊന്നും അങ്ങനെ ആർക്കും ഉണ്ടാവുന്നില്ല. പക്ഷെ അലൂമിനിയം പാത്രങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാവില്ലേ. ഇപ്പൊ കുക്കറൊക്കെ ഉണ്ടാവും. കുക്കറൊക്കെ കുറച്ച് പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അകത്ത് കളർ വരുന്ന കാണാം. ഇവിടെ UK കിട്ടുന്ന ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് പ്ലാസ്റ്റിക്കിന്റെ പാത്രങ്ങളും നമുക്ക് വെക്കാൻ പറ്റും. കാരണം അവർ അതിൽ കറക്റ്റായിട്ട് ലേബൽ ചെയ്തിട്ടുണ്ടാവും അത് നമുക്ക് ഇതിൽ വെക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അപ്പം പ്ലാസ്റ്റിക്കിന്റെ അങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് UK കിട്ടുന്ന സാധനങ്ങൾ വെക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ ടീഫലിന്റെ പ്രോഡക്ട്സ് ചിലത് അവർ പറയും വെക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാനൊരു തവ ഒരിക്കൽ വെച്ചിരുന്നു 1 പ്രാവശ്യം. പക്ഷെ അതിന്റെ അകത്ത് കുറച്ച് കളർ ഇങ്ങനെ ചേഞ്ച് ആവുന്ന കണ്ടിട്ടുണ്ട്. അപ്പം ഏറ്റവും നല്ലത് സേഫ് എന്ന് പറയുന്നത് വെക്കാതിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഉള്ളവർ ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ രാത്രി എല്ലാ പാത്രങ്ങളും കൂടി ഇത് പാത്രം കഴുകണ്ട, ജസ്റ്റ് വൈപ്പ് ചെയ്തിട്ട് ഇതിനകത്ത് വെക്കും. എന്നിട്ട് രാത്രി എല്ലാ പ്ലേറ്റ്സും എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് വാഷ് ചെയ്യാൻ ഇടുക. അപ്പൊ രാത്രി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ വരുമ്പോൾ അത് നന്നായിട്ട് വാഷ് ചെയ്ത് ഡ്രൈ ആയിട്ടിരിക്കും. ഇതിൽ ഈ സ്പൂൺസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റീലൊക്കെ നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റീലൊക്കെ നല്ല
ഷൈനിങ്ങോട് കൂടി ഇരിക്കും. അപ്പൊ അതുകൊണ്ട് നല്ലതാണത്. വാഷ് ചെയ്തെടുക്കുമ്പോൾ നല്ല വൃത്തിയായിരിക്കും. അതുപോലെ തന്നെ ഇതൊക്കെ ഇപ്പൊ നമ്മൾ 65 ഡിഗ്രിയിലോ 50 ഡിഗ്രിയിലോ ഒക്കെയാണ് വാഷ് ചെയ്യുന്നത്. എക്കോ ഫ്രണ്ട്ലി പറയുമ്പോഴത്തേക്ക് 50 ആണ്, അല്ലെങ്കിൽ മറ്റേ 65 വെക്കുകയാണെങ്കിൽ അത്രയും ഹോട്ട് ആയിട്ടുള്ള വാട്ടർ കൊണ്ടാണ് വാഷ് ചെയ്യുന്നത്. അപ്പം അത്രയും വൃത്തിയായിട്ട് നമുക്ക് കിട്ടും, നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ഷൈനിങ്ങോട് കൂടി കിട്ടും. നമുക്കിത് പല പ്രാവശ്യമായിട്ട് നമ്മൾ സാധാരണ വീടുകളിൽ യൂസ് ചെയ്യാറില്ല. ഒരു ഒറ്റ തവണയോ അല്ലെങ്കിൽ 2 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യും. നമ്മുടെ ഒരു ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഡിഷസ് ഒക്കെ കുക്ക് ചെയ്യുന്ന നമുക്ക് കുക്കിംഗ് പാൻ, തവ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമല്ലോ. അതായത് അതെല്ലാം നോൺ സ്റ്റിക്കിന്റെ ആണ്. ഞാൻ യൂസ് ചെയ്യുന്ന നോൺ സ്റ്റിക്ക്, പിന്നെ പ്രഷർ കുക്കർ, പിന്നെ അലൂമിനിയം, ഇങ്ങനെയുള്ള സാധനങ്ങൾ. അതൊന്നും ഇതിനകത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിത് ഡെയിലി യൂസ് ചെയ്യുന്ന വ്യക്തിയൊന്നുമല്ല. പക്ഷെ ഇവിടെ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതായത് ഇപ്പൊ രാവിലെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ആ പാത്രങ്ങളെടുത്ത് ഡിഷ് വാഷറിൽ വെക്കും, വൈകുന്നേരം വരുമ്പോൾ വാഷ് ചെയ്യുന്നുണ്ട്. അപ്പം യൂട്ടിലിറ്റി എന്ന് പറയുന്നത് ഡിപ്പെൻസ് ആണ് ഓരോരുത്തരുടെയും. പിന്നെ വേറെന്താ ഇതിനെക്കുറിച്ച്, വേറെ ഇതിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. വളരെ നന്നായിട്ട് നമുക്ക് വാഷ് ചെയ്ത് കിട്ടും. ഞാൻ പിന്നെ ഇതിൽ ഇടയ്ക്ക് വാഷ് ചെയ്ത പാത്രങ്ങളെല്ലാം കൂടി വെച്ചിട്ട് ഒരിക്കൽ കൂടി വാഷ് ചെയ്യും. അതായത് സ്റ്റീലിന്റെ എല്ലാം വെക്കും. അപ്പൊ നമുക്ക് ഈ സ്പൂൺസ് ഒക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല ഷൈനിങ്ങോട് കൂടി കിട്ടും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്യാറുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ടൈം എന്തെന്ന് വെച്ചാൽ, ഇപ്പൊ ഞങ്ങൾ ഐക്യന്ന് കുറെ പ്ലേറ്റ്സും ബൗളും എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങി. അപ്പൊ അതെല്ലാം കൂടി കൊണ്ടുവന്നപ്പോ അതെല്ലാം പിന്നെയും നമ്മൾ സോപ്പ് സൊല്യൂഷനും ചൂടുവെള്ളമൊക്കെ ഉപയോഗിച്ച് വാഷ് ചെയ്യുമല്ലോ. അപ്പൊ അത് ഞാൻ വിചാരിച്ചു, എന്തിനാ വെറുതെ ഞാൻ വാഷ് ചെയ്യുന്നത്, ഇതിനകത്ത് വെക്കാൻ പറഞ്ഞിട്ട് എല്ലാം കൂടി ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഓക്കെ, ഇതിന്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് ഈ ബെക്കോയുടെ ഒരു 300 പൗണ്ടാണ് ഒരു ആവറേജ് റേറ്റ് വരുന്നത്. അപ്പോ ഇതൊക്കെയാണ് ഡിഷ് വാഷറിനെ കുറിച്ച് ഉള്ള വിശേഷങ്ങൾ. അപ്പം നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിച്ചു വെക്കാൻ പറ്റുന്ന, സ്നേഹത്തോടു കൂടി ഭാര്യയ്ക്ക് ഭർത്താവിനോ ഭർത്താവിന് ഭാര്യയ്ക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു വീട്ടുപകരണമാണ് ഈ ഡിഷ് വാഷർ. ഇങ്ങനെ വാങ്ങിച്ചൊക്കെ കൊണ്ടുവരുമ്പോൾ വേണമെങ്കിൽ നമ്മുടെ വീട്ടിലെ അമ്മമാരങ്ങോട്ട് പറയും, നല്ല കൈ കൊണ്ട് അങ്ങോട്ട് തേച്ചൊരച്ച് കഴുകിയ കിട്ടുന്ന വൃത്തിയൊന്നും ഈ സാധനത്തിന് കിട്ടില്ല എന്ന് പറയില്ലേ. അങ്ങനെ ഒരു ഡയലോഗും കൂടി എൻ്റെ മൈൻഡിലേക്ക് ഇങ്ങനെ വന്നേ ഉള്ളൂ. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.